പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ക്ഷണികതയും കലാസൗന്ദര്യത്തിൻ്റെ സ്ഥിരഭാവവുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. പ്രകൃതിയിൽ കേവല സൗന്ദര്യം അസുലഭമാണ്. അത് പലപ്പോഴും ഖനിയിൽ നിന്ന് പൊളിച്ചെടുക്കുന്ന ലോഹം പോലെ മറ്റ് പലതിനോടും കലർന്നു സങ്കീർണമായിട്ടാണ് ആവിർഭവിക്കുക. കല സൗന്ദര്യബോധത്തിൻ്റെ സൃഷ്ടിയാണ്. കലർപ്പില്ലാത്ത സൗന്ദര്യം കലയിലാണ് കണ്ടുവരുന്നത്. തൻ്റെ അനുഭൂതികളിൽ നിന്ന് ഏറ്റവും മനോഹരമായതിനെയാണ് കലാകാരൻ കലയിലൂടെ ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാധിവർത്തിയായി നിശ്ചലമായി തന്നെ കല നിലകൊള്ളും. പ്രകൃതിക്ക് സൗന്ദര്യം സൃഷ്ടിക്കുക മാത്രമല്ല, മറ്റു പല ജോലികളും ഉണ്ട്. പുഞ്ചിരി തൂകുന്ന പ്രകൃതിയെ നമുക്കൊന്ന് നോക്കിക്കാണാം. പുഞ്ചിരി തൂകുന്ന അതേ പ്രകൃതി ചിലപ്പോൾ നഖത്തിലും ദന്തത്തിലും രക്തം പുരണ്ട ഉഗ്രരൂപിണിയായും പ്രത്യക്ഷപ്പെടുന്നു. നമുക്ക് കാണാം. അതായത്, പ്രകൃതി സൗന്ദര്യം ആകസ്മികമാണ്. എന്നാൽ കലാസൗന്ദര്യം ആകസ്മികമല്ല, അത് സോദ്ദേശ്യമാണ്. ഏതൊരു അനുഭൂതിയിൽ നിന്ന് അത് ജന്മമെടുക്കുന്നുവോ ആ അനുഭൂതിയെ സമഗ്രമായി ശേഖരിച്ച് ഉചിതമായ രൂപത്തിൽ ആവിഷ്കരിച്ചു മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് കലയുടെ ലക്ഷ്യം. സർഗാത്മകതയാണ് മനുഷ്യനെ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. തൻ്റെ അനുഭവങ്ങളെ ആസ്വാദകർക്ക് ഇണങ്ങും വിധം സർഗാത്മകതയിലൂടെ രൂപപ്പെടുത്തുകയാണ് ഒരു കലാകാരൻ ചെയ്യുന്നത്. കല പ്രക്ഷേപണ സ്വഭാവമുള്ളതാണ്. ആസ്വാദകർ ഇല്ലെങ്കിൽ കലയ്ക്ക് നിലനിൽപ്പില്ല എന്നതാണ് ലേഖകൻ എം പി പോളിൻ്റെ വാദം. കലാസൗന്ദര്യം പ്രകൃതി സൗന്ദര്യത്തിൻ്റെ അനുകരണമല്ല, കലാകാരന് മനസ്സിൽ ആകർഷിച്ച ദൃശ്യങ്ങളാണ് കലാരൂപമായി മാറുന്നത്. പ്രകൃതിയെ അതേപടി പകർത്തുകയല്ല കലാകാരൻ ചെയ്യുന്നത്. തനിക്ക് ലഭിച്ച ഇന്ദ്രിയാനുഭൂതി കലാകാരൻ കലാരൂപമാക്കി മാറ്റുന്നു. കലാകാരൻ്റെ ഭാവന കൂടി അതിൽ ചേരുന്നു. കലാരൂപത്തിൽ ആ സൗന്ദര്യം മാറ്റമില്ലാതെ തുടരുന്നു. പ്രകൃതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന അനുഭൂതി ചിലപ്പോൾ ഭീഭത്സവും ശോകമയവും ആയിരുന്നിരിക്കാം. എന്നാലും അതിൻ്റെ കലാരൂപമായ ആവിഷ്കരണം തീർച്ചയായും സുന്ദരമായിരിക്കും. കലയിലെ ഒരു വിരോധാഭാസമായിട്ടാണ് ലേഖകൻ ഇതിനെ കാണുന്നത്. പ്രകൃതി സൗന്ദര്യവും കലാസൗന്ദര്യവും വിഭിന്നം ആണെന്നും രണ്ടിനും അതിൻ്റേതായ സവിശേഷതകൾ ഉണ്ടെന്നും എം പി പോൾ ഈ ലേഖനത്തിലൂടെ സമർപ്പിക്കുന്നു.